ഇന്ന് ഒരു റബ്ബർ സ്റ്റാമ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെ കമ്പനിക്ക് വേണ്ടിയിട്ട് റബ്ബർ സ്റ്റാമ്പ് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ബാംഗ്ലൂരാണുള്ളത്. അപ്പോൾ ബാംഗ്ലൂരിൽ റബ്ബർ സ്റ്റാമ്പ് ഉണ്ടാക്കാൻ JP നഗർ ഭാഗത്താണ്. എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ആണ് കണ്ടോക്കാം. നടക്കണം, ബൈക്കില്ല. അപ്പോൾ നടന്നു പോവാണ്. ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, ഗൂഗിൾ മാപ്പിൽ നോക്കി അടുത്ത് തന്നെ കാണുന്നുണ്ട്. നമ്മളെ ബിൽഡിങ് ബാക്ക് കാണുന്നത് അതിൻ്റെ ടോപ്പ് ഫ്ലോറിലാണ്. നമ്മൾ കയറി ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു കഥയാവും. ബാംഗ്ലൂരിൻ്റെ ഇതൊക്കെ ഇപ്പം അടുത്ത് കോൺക്രീറ്റ് ആണ്, തല്ലി പൊളിച്ചിട്ടിട്ടുണ്ട്. എന്തോ പുതിയ പൈപ്പ് ലൈനോ കാര്യങ്ങളോ വരാൻ പോകുന്നുണ്ട്. ഇവിടെ അധികം ഇങ്ങനെയാണ്, തീർന്നുണ്ട്. ഞങ്ങൾ മുമ്പ് കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും യൂട്യൂബിൽ ഇടാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് കാര്യമില്ല. വീഡിയോകളെല്ലാം ഒക്കെ തപ്പിപ്പിടിച്ചതാണ് യൂട്യൂബിലൂടെ. ഞാനിങ്ങനെ കുറേ പോസ്റ്റ് ഗൂഗിൾ മാപ്പ് വെച്ചാണ് പോകുന്നത്. കാണുന്നുണ്ടോയെന്നറിയില്ല. ഒരുപാട് കച്ചവടക്കാരെ നമുക്കിവിടെ കാണാം. ഈവനിങ് വാക്കും കൂടാതെ നമ്മളെ ഒരു വീഡിയോ എടുക്കലും, പിന്നെ കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള അതാ പറയുന്നത്, കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാമ്പ് മേക്കാണ് ഞങ്ങൾ ചെയ്യുന്ന. കൺസ്ട്രക്ഷൻ വർക്കാണ്, കൺസ്ട്രക്ഷൻ CCTV അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാമ്പ് ഉണ്ടാക്കണം, പുതിയ ഒരു സ്റ്റാമ്പ് ഉണ്ടാക്കാനാണ്. മാപ്പിലൂടെ അടുത്തൊക്കെ കാണിക്കുന്നത്. നടന്ന് അടുത്ത് ഇപ്പത്തേക്ക് കൊല്ലാനുള്ള പരിപാടിയാണോ എന്നൊരു സംശയം. ഇപ്പോൾ റോഡ് മുറിച്ചൊക്കെ കടക്കുമ്പോൾ നല്ലോണം സൂക്ഷിക്കാം അല്ലേ? അമ്മ വരുത്താതിരുന്ന അവർക്കും അറിയില്ല, ഞങ്ങൾക്കും അറിയില്ല. അടിപൊളി BMW. ഈ JP നഗർ പൊതുവിലെ ഒരു എന്താ പറയുക, ബാംഗ്ലൂരിൻ്റെ ശാന്തത ഉള്ളൊരു സ്ഥലം അല്ലേ? മരങ്ങളും പാർക്കുകൾ, ഒരുപാട് പാർക്കുകൾ. അല്ലെ ഒരു മൊത്തത്തിലൊരു തണുത്ത സ്ഥലമാണ്. റെസിഡൻഷ്യൽ കണ്ടോ, സപ്പോർട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. മൊത്തത്തിലൊരു എന്താ പറയുക, ബ്യൂട്ടിഫുൾ അന്തരീക്ഷം എന്നൊക്കെ പറയാം. അല്ല, അടിപൊളി മരം. അവിടെ ലെഫ്റ്റ് തിരിയാൻ പാടുന്നുണ്ട്. ലെഫ്റ്റ് സ്ഥിരമായിട്ട് ബൗൺസിലാണ് പോവാറ്. ബൗൺസ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട് ഇവിടെ. നമുക്ക് ബൈക്ക് റെൻറ്റിനെടുക്കാം. എവിടെ നിന്ന് എടുക്കുകയും ചെയ്യാം, എവിടെ വേണേൽ വെക്കുകയും ചെയ്യാം. പാർക്കിംഗ് സ്ലോട്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. ഒരു നല്ല സൗകര്യമാണ് അത് മൊത്തത്തിൽ. പിന്നെ ബാംഗ്ലൂരിൽ ബൈക്കില്ലാത്ത ആൾക്കാർക്കൊക്കെ സിമ്പിളായിട്ട് നമുക്ക് മെയിൻ്റെനൻസ് നോക്കണ്ട, കുറേ കാര്യങ്ങൾ നോക്കണ്ട. ഒന്നൊന്നര കുമ്പളം. ഇതൊരു പ്രത്യേക ഹരമുള്ള സാധനമാണ്, കമ്പം എന്ന് പറയുന്നത് അല്ലേ? നമ്മളെ സ്ഥലം
സ്ഥലത്തി. അതാണ് നമ്മളെ കട. സെറ്റപ്പല്ല റബ്ബർ സ്റ്റാമ്പ് സ്റ്റാമ്പുകളോട് മാച്ച് കൊടുക്കാനാണ് പറഞ്ഞത്. $150 രൂപ അവിടെ കൊടുത്ത് 100 രൂപ നമ്മളവിടെ കൊടുത്ത് നമ്മളെ ഷോപ്പ് 10 രൂപ കൊണ്ട് ചെയ്തതെന്നാണ്. പക്ഷേ ഇതിപ്പോൾ അയാൾക്കൊരു മൂടില്ലാന്ന് തോന്നുന്നുണ്ട്. വേറെ എവിടെയെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു. ഇത്രയും ദൂരം നടന്നൊക്കെ വന്നിട്ട് പിന്നെ വേറെ അടുത്ത് കൊണ്ടുപോകാന്നുള്ളത് ഇനിയും നടക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ചെറിയ ഷോപ്പാണെങ്കിലും ഗൂഗിളിലൊക്കെ രജിസ്റ്റേർഡാണ്. അപ്പോൾ റിവ്യൂ കണ്ടു ഏതായാലും നല്ല സ്റ്റാമ്പ്, നല്ല ഫീലായിരിക്കും. അതായിരിക്കും മിനിമം പോകുന്ന ഏതെങ്കിലും നമ്മൾ കാണും. അപ്പോൾ ഇപ്പം ഉണ്ടാക്കി തരാൻ ചിലപ്പോൾ പറയുകയും ചെയ്യും. അതെ, സംഭവിക്കും. ഏതായാലും നമ്മളിങ്ങനെ ഇനി റൂമിലേക്ക് നടക്കാണ്. ഇടയ്ക്ക് ചെറിയ സ്നാക്സ് അടിക്കില്ല, എഴുന്നേലടിക്കും. സ്ഥിരമായിട്ടുള്ളതാണ്. പാർക്ക് പോയാലോ? ഇപ്പോൾ പിന്നെ ഞങ്ങൾ പഠിച്ച കോളേജിൻ്റെ അടുത്തുള്ള പാർക്കിലേക്ക് പോയാലോ എന്നാണ് ചോദിച്ചത്. പോലെ ഇത് അറിവിലുണ്ട്. പോയാലോ പോയാലോ കൊതിപ്പിക്കലടാ. ആർവി ഡെന്റൽ കോളേജ് നമ്മൾ സ്കൂൾ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്സ്ഫോർഡ് സ്കൂൾ. നമ്മളിന്ന് കുറച്ച് കൂടുതൽ നടന്നല്ലോ. ഞങ്ങൾ സ്ഥിരമായിട്ട് 600 മീറ്റർ, 600 അല്ല, അരമണിക്കൂർ നടക്കലാണ് പതിവ്. നമ്മൾ കുറച്ച് കൂടുതൽ നടന്ന്, കുറച്ചേറെ നടന്നു. വീഡിയോന് ഷെയ്ക്കുണ്ടെന്ന് അറിയാം. ക്ഷമിക്കാം, ഒരു ഗിംബലൊക്കെ വാങ്ങണം. ആർക്കൊക്കെ തരാൻ ആഗ്രഹമുണ്ട് തന്നോളി. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഇപ്പം ബാംഗ്ലൂർ പുതുതായിട്ട് വന്ന കുറച്ച് കാലമായിട്ട് വന്ന റെൻറ്റ് സൈക്കിളാണ്. സ്കാൻ ചെയ്യുക, പോവുക. നമ്മളെന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? പ്രൊമോട്ട് ചെയ്യാൻ ഇറങ്ങിയല്ലേ? അതാണ് നമ്മളെ കോളേജ് കാണിക്കണ്ടേ? നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ വൈഫൈ ഇട്ടായിരുന്നു ഒരു 10 കൊല്ലം മുമ്പ്. 2011. അതെ, 2011. 10 അല്ലേ? 8 കൊല്ലം. 10 അടുത്തല്ലോ. അപ്പോൾ 8 അല്ല 9 കൊല്ലം മുമ്പ്. പ്രോഗ്രാമാണോ? സ്കൂൾ ഓഫ് കൾച്ചർ ഡേ സെലിബ്രേഷൻ. ഇത് മറ്റേ സ്കൂളിൻ്റെതാണ്. എൻജിനീയറിങ്ങിൻ്റെ ബസ് ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ക്യാമറ ഈ ഏരിയയിൽ നമ്മളെ പഴയ നോക്കിയ മറ്റേ ഇങ്ങനെ തുറക്കുന്ന ഫോണുണ്ടല്ലോ, N73യും പിന്നെ അതേപോലെ തന്നെ വേറെ കുറേ ഫോണുകളുണ്ട്. 120 ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന കുറേ ഫോണുകളുണ്ട്. അതും എടുത്തിട്ട് വന്നിട്ട് ജാവേൻ്റെ ഫോൺ അതും എടുത്ത് വന്നിട്ട് നമ്മൾ പടം ഡൗൺലോഡ് ചെയ്യാം.
പടം വേണ്ട കട്ട്. അതെടുത്ത് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ നിന്ന് വൈഫൈ യൂസ് ചെയ്യായിരുന്നു ആ സമയത്ത് മറ്റേ വീച്ചായിട്ട് ഉപയോഗിച്ച ആളായത് കുലിക്ക് ആൾക്കാരെ കണ്ടുപിടിക്കലേ. വാട്സപ്പ് നമ്മൾ ഫുഡിൻ്റെ ഒക്കെ ദാവേലിൻ്റെ ഒക്കെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മളെ ഗ്രൗണ്ടാണ് സ്പൈസി. ഇതല്ല भाई कितना भाई चीज़ चाहिए क्या नॉर्मल चाहिए आपको भैया? स्पाइसी वाला बनाना है चीज़ बनाना है? आपको अच्छा भैया तो അതാണ്. ഇവിടെ ചോറുണ്ട്. ഭക്ഷണം കഴിച്ച് ഇറങ്ങി നമ്മളിപ്പോൾ പാർക്കിലേക്ക് പോവാണ്. വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. നേരെ റൂമിലേക്കാണ്. അത് വീണ്ടും അടുത്ത വീഡിയോ കാണാം.